Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare Hare Rama Rama Hare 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 Krishna Om Namo Bhagavate Vasudevaya Bhagavate Vasudevaya Om Namo Bhagavate Vasudevaya Om Ajnanatimiratasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. നാളെ നമ്മൾ മൂന്നാമത്തെ അധ്യായം തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലെ? അതെ, 9 വരെ പറഞ്ഞു. 9 വരെ മൂന്നാമത്തെ അധ്യായത്തില് എന്താ നമ്മൾ കണ്ടത്? മൂന്നാമത്തെ അധ്യായത്തില് യഥാർത്ഥങ്ങളുള്ള ഉപദേശങ്ങള്, രണ്ട് കൂട്ടര് അർജുനൻ എന്താ പറഞ്ഞത്? അർജുനനോട് പറഞ്ഞത് ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് ബുദ്ധി കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കൃഷ്ണാവബോധം എങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നതെന്നാണ് ആര് ചോദിച്ചത്? ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? രണ്ട് കൂട്ടരും നേടാൻ ബുദ്ധിയോഗത്തിലൂടെ കർമ്മയോഗത്തിലൂടെ എന്തിലൂടെ ചെയ്യുന്നു പറഞ്ഞു? ആത്മസാക്ഷാത്കാരം കൃഷ്ണാവബോധത്തിലൂടെ ചെയ്യുന്നവരുണ്ട്, പിന്നെ സാഖ്യയോഗത്തിലൂടെ ചെയ്യുന്നവരുണ്ടെന്ന് പറഞ്ഞു അല്ലെ? വിശകലനം ചെയ്തുകൊണ്ട് ഊഹാപോഹങ്ങളിലൂടെ ഒക്കെ വരുന്നവർ രണ്ട് കൂട്ടരുണ്ട്. പക്ഷെ ഭഗവാൻ എന്ന് പറഞ്ഞു? കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്തേ പറ്റൂ? കർമ്മം ചെയ്തേ പറ്റൂ എന്നും ഭഗവാൻ പറഞ്ഞു. കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല. കർമ്മം ചെയ്ത് നമ്മള് സംശുദ്ധരായിട്ട് വേണം നമ്മൾ എന്താവാനായിട്ട്? സന്യാസത്തിലേക്ക് കടക്കാനായിട്ട്. 4 ആശ്രമങ്ങൾ ഏതൊക്കെയാണ്? ഗൃഹസ്ഥാശ്രമം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. 4 അപ്പൊ അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു അല്ലെ നമ്മള്. പിന്നെ വന്നിട്ട് പിന്നെന്താ പറഞ്ഞത്? ആസക്തി കൂടാതെ കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടാൻ പറഞ്ഞിട്ട് കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു? ഭഗവാനായിട്ടുള്ള യജ്ഞ നിലയിലായിരിക്കണം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മള് ബന്ധിക്കപ്പെടുന്നു പറഞ്ഞു അല്ലെ? വിധിക്കപ്പെട്ട കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുമ്പോ അതെങ്ങനെ ആയിരിക്കണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം കർമ്മം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുവരെയല്ലേ നമ്മൾ പറഞ്ഞത്? ഇനി 10ാമത്തെ തൊട്ട് എടുക്കണം നമ്മള്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹ യജ്ഞ പ്രജാ സൃഷ്ട്വാ പുരാ വാച പ്രജാപതിഃ അനേന പ്രസവിശ്വാഥമേഷാവോസ്തിഷ്ടം കാമധു. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ
വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു: ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ പ്രജാപതി എന്ത് ചെയ്യാണ്? ദേവന്മാരെ സൃഷ്ടിച്ചു, മനുഷ്യരെ സൃഷ്ടിച്ചു. ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം ഇവരെ ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ എല്ലാവരും സന്തുഷ്ടരാകണം. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടിയിട്ടുള്ളതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. അപ്പം യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ദേവന്മാരെ സന്തോഷിപ്പിക്കാനായിട്ട് സാധിക്കും, ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ആ യജ്ഞങ്ങളിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തിൽ നിന്ന് ലഭിക്കും? പ്രകൃതിയിൽ നിന്ന് ലഭിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഇപ്പൊ അത് തന്നെയായിരുന്നു അല്ലെ അധ്യായത്തില്. നമ്മൾ ഈ കാലത്ത് ചെയ്യേണ്ടത് നാമജപ യജ്ഞമാണ് അല്ലെ മാതാജി? അതെ, നമ്മൾ ഇപ്പൊ കലിയുഗത്തില് നമ്മൾ ബാക്കി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എന്ത് ചെയ്യണം? നാമജപ യജ്ഞം തന്നെയാണ് ചെയ്യേണ്ടത്. യജ്ഞാനുഷ്ഠാനത്താൽ ബദ്ധരായ ഈ ആത്മാക്കൾ ക്രമേണ കൃഷ്ണാവബോധം ആർജിക്കുന്നു. കലിയുഗത്തിൽ സങ്കീർത്തന യജ്ഞമാണ് വേദോപദിഷ്ടമായിട്ടുള്ളത്. അപ്പൊ കലിയുഗത്തില് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സങ്കീർത്തന യജ്ഞമാണ് കലിയുഗത്തില് വേദങ്ങളിൽ. അപ്പൊ കലിയുഗം കഴിഞ്ഞ് സത്യയുഗം വന്നു കഴിഞ്ഞാൽ എന്തായി മാറും? അപ്പൊ അവിടെ ഇത് മാറി അടുത്ത യജ്ഞം തുടങ്ങും. സത്യയുഗത്തിൽ ഏത് യജ്ഞാണ് പറഞ്ഞിരിക്കുന്നത്? ധ്യാനം അല്ലെ? ധ്യാനല്ലേ? തപസ്സാണോ മാതാജി? ധ്യാനം. അപ്പൊ ധ്യാനല്ലേ? ധ്യാനം തപസ് ഒന്നും തന്നെയല്ലേ? ധ്യാനത്തിനാണ് സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോ യുഗത്തിനും അനുസരിച്ച് നമ്മൾ എന്താണ് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് അത് നമ്മൾ ചെയ്യുന്നു. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വാ പരസ്പരം ഭാവയന്ത ശ്രേയോ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടരും പരമശ്രേയസ് അനുഭവിക്കുക. അപ്പൊ നമ്മള് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോ അത് ആര് സന്തോഷിക്കുകയാണ്? അവിടെ ദേവന്മാർക്ക് സന്തോഷം ഉണ്ടാവുകയാണ്. യജ്ഞങ്ങൾ കൊണ്ട് ദേവന്മാരെ സന്തുഷ്ടരാകും. കാരണം ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് ചെയ്യുമ്പോ അവർക്ക് എന്താണ്? അവരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ തമ്മിൽ പരസ്പരം ആ സന്തോഷം കൊണ്ട് എന്ത് സംഭവിക്കാണ്? പരസ്പരം ശ്രേയസ് അനുഭവിക്കാനായിട്ട്, രണ്ടു കൂട്ടർക്കും ശ്രേയസ് അനുഭവിക്കാനായിട്ട് സാധിക്കും. ചില യജ്ഞങ്ങൾ ചില ദേവന്മാരെ പ്രതിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. അവ ചെയ്യുമ്പോഴും സർവയജ്ഞോപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാനാണ് മെയിൻ ആയിട്ടുള്ള വ്യക്തി. ആ ഭഗവാന്റെ അണ്ടറിൽ വരുന്നതാണ് ആര്? പിന്നുള്ള എല്ലാ ദേവി ദേവന്മാരും. അപ്പൊ ഈ ഭൗതിക ലോകത്തില് ദേവന്മാർക്ക് ഈ എന്താ പറഞ്ഞ ഈ ഭൗതിക കാര്യങ്ങളുടെ അധികാരം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് ഓരോന്നിനും ഓരോരുത്തരെ. ഇപ്പൊ യജ്ഞദേവ മഴയുടെ നമ്മൾ പറഞ്ഞു ഇന്ദ്രനാണെന്ന് പറഞ്ഞു, വരുണൻ, അതുപോലെ തന്നെ അഗ്നി, പിന്നെന്താണ് ഓരോന്നിനും ഓരോരുത്തർക്കും ഓരോ ദേവന്മാരുണ്ട്. അപ്പൊ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരാനായിട്ടുള്ളതാണ് ആര്? ഈ പറഞ്ഞിട്ടുള്ള ഈ ദേവന്മാരല്ല. നമുക്ക് ഈ പ്രകൃതിയിലെ വിഭവങ്ങൾ വിതരണം ചെയ്യുന്നതാണ് ഇവരൊക്കെ. ഇവരിലൂടെയാണ് നമുക്ക് അതൊക്കെ നൽകുന്നത്. പക്ഷെ ഇവരൊക്കെ നിയമിച്ചിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഇവരെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആര് സന്തോഷിക്കും? ഭഗവാൻ തന്നെയാണ് പൂജിക്കപ്പെടുന്നത്. അവിടെ സർവ യജ്ഞോപഭോക്താവ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇവരെ പ്രീതിപ്പെടുത്താൻ സാധിച്ചാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കും. ഇഷ്ടാൻ ഭോഗാൻ ഹി ദേവോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതഃ തൈർദത്താന പ്രദായേഭ്യോ യോ ഭുങ്ക്തേ സേന ഏവ സഹ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. ഒരു മിനിറ്റ്. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി അവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. അപ്പൊ പല പല ചുമതലകൾ വഹിക്കുന്നവരാണ് ആര്? ദേവന്മാര്. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ ഓരോ ചുമതലകൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ചുമതലകള് കൊടുക്കുന്നവര് അവരെങ്ങനെയാണ്? യജ്ഞങ്ങൾ ചെയ്യുമ്പോ ആ യജ്ഞം കൊണ്ട് അവർ സന്തുഷ്ടരായിട്ട് നമുക്ക് ആവശ്യമായ വിഭവങ്ങളൊക്കെ ആര് തരും? ഈ ദേവന്മാര് തരും. ഈ അനുഗ്രഹങ്ങളെ മാതാജി അപ്പൊ ദേവന്മാര് വേറെ വേറെ ദേവന്മാരുടെ സ്തുതി നമ്മള്
ചെയ്യണോ ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ? വേണ്ട മാതാജി, ദേവന്മാരെ സ്പെഷ്യലായിട്ട് നമ്മൾ സ്തുതിക്കേണ്ട ആവശ്യമില്ല. നമ്മള് എന്താ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന യജ്ഞം, അപ്പൊ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ് കലിയുഗത്തില്? നാമജപയജ്ഞം. നാമസംഗീതം. അത് ചെയ്താൽ മതി. നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി അവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ദേവന്മാർക്ക് സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ആര് തന്നെയാണ്? ചോരൻ തന്നെയാണ്. അപ്പൊ നമുക്കൊരു ഉദാഹരണം ചിന്തിച്ചാൽ മതി. നമ്മള് എന്താണ് വൃന്ദാവനത്തില് ഗോവർദ്ധന പൂജ നടന്നില്ലേ? ഗോവർദ്ധന പർവ്വതത്തിന്റെ ഗോവർദ്ധന പൂജ നടക്കുന്നത് ശരിക്കും എന്തായിരുന്നു? കാരണം ആദ്യം വൃന്ദാവനവാസികളെല്ലാം ആർക്കായിരുന്നു സമർപ്പിച്ചിരുന്നത്? യജ്ഞങ്ങൾ അർപ്പിച്ചിരുന്നത് ആർക്കായിരുന്നു? ഇന്ദ്രനായിരുന്നു, അല്ലെ? പക്ഷെ ഭഗവാനത് മനസ്സിലാക്കി കൊടുക്കാണ്. ഇന്ദ്രദേവനല്ല അത് സമർപ്പിക്കേണ്ടത്, ഞാൻ തന്നെയാണ് അതിന്റെ എല്ലാത്തിന്റെയും ഭോക്താവെന്ന് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്തു. അപ്പൊ ആ സ്റ്റോറി പറയുന്നത് അതല്ല, അവിടുത്തെ കഥ പറയുന്നത്. ഇത് നമ്മള് എന്താ ചെയ്യേണ്ടത്? നമ്മൾ സെപ്പറേറ്റ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല അവിടെ. അത് ഗോവർദ്ധന പൂജയിൽ നമുക്ക് മനസ്സിലാകുന്നത് അവിടെയാണല്ലോ. അപ്പൊ മനുഷ്യർക്ക് വിഭവങ്ങൾ യുക്തം പോലെ വിതരണം ചെയ്യാനായിട്ട് ഭഗവാൻ നിയോഗിച്ചതാണ് ആര്? ദേവന്മാര്. അപ്പൊ ഈ ദേവന്മാര് നമുക്ക് വേണ്ട വിഭവങ്ങളെല്ലാം നമുക്ക് ആവശ്യത്തിന് വിതരണം ചെയ്യുന്നവരാണ് ദേവന്മാര്. ഭഗവാൻ അതിനു വേണ്ടിയിട്ടാണ് അവരെ നിയമിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദേവന്മാർക്ക് സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. അപ്പൊ നമ്മളിതെല്ലാം ആർക്ക് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ സ്വീകരിക്കാനായിട്ട്? ദേവന്മാർക്ക് സമർപ്പിച്ചത്. ദേവന്മാർക്ക് സമർപ്പിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് ഉദാഹരണം ഇന്ദ്രനെ വെച്ചെടുക്കാം. അവർക്ക് ചെയ്യണം എന്നല്ല, ഭഗവാന് സമർപ്പിക്കണം നമ്മൾ. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിട്ട് മാറണത്? അത് എല്ലാവരും സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത പോയിന്റ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു. ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് എന്ത് ചെയ്യേണ്ടത്? ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്തെന്ന് നമ്മൾ മറന്ന് ഭഗവത് കിങ്കരന്മാരാൽ ദത്തങ്ങളായി വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി ഉപയോഗിച്ചുകൊണ്ട് സൃഷ്ടാവ് ഉദ്ദേശിച്ചിട്ടില്ലാത്ത വിധം ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങി പോവുകയാണെങ്കിൽ തീർച്ചയായും ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് നമുക്ക് കിട്ടും. അപ്പൊ നമ്മള് ദേവന്മാർക്ക് ദേവന്മാരുടെ ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവരാണ് എന്ത് ചെയ്യുന്നത്? ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് കിട്ടുന്ന വിഭവങ്ങൾ എന്തായിക്കോട്ടെ, ഭൗതിക പ്രകൃതിയിൽ കിട്ടുന്നത് നമ്മൾ ഭഗവാന് സമർപ്പിക്കുക. അതായത് നമ്മളൊരു മരത്തിന്റെ കടയിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഓരോ ഭാഗത്തേക്കും കിട്ടും. പ്രത്യേകം കൊമ്പുമേലിക്കും ഇലയ്ക്കും ചില്ലയ്ക്കും ഒന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് എന്ത് മാത്രം മതി? ആ വൃക്ഷത്തിന്റെ കടയിൽ വേരിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അതിന്റെ കടക്കിൽ വെള്ളം ഒഴിച്ചാൽ എല്ലാവർക്കും കിട്ടും. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും സംതൃപ്തി കിട്ടും. കാരണം ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെന്താണ്? എല്ലാവർക്കും അതുകൊണ്ട് സംതൃപ്തി കിട്ടും. പ്രത്യേകിച്ച് നമുക്ക് ഓരോരുത്തർക്ക് കൊടുക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. വളരെ നല്ലൊരു ഉദാഹരണമാണ് അത് മനസ്സിലാക്കാൻ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? വൃക്ഷത്തിന്റെ കടക്കയിൽ വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. ബാക്കി നമ്മൾ ഓരോരുത്തർക്കും പ്രത്യേകം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുക നമ്മള്. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തെ സർവകിൽബിഷൈഹി പൂജ്യത്തെ തേ ത്വകം പാപം യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. അപ്പൊ നമ്മള് യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം, അതായത് ഭഗവാനെ സമർപ്പിച്ചത് നമ്മൾ ഭക്ഷിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കും? സർവ്വ പാപങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. നമ്മൾ സ്വയം ആസ്വദിക്കാൻ വേണ്ടിയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ്? പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ട് മാത്രം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മൾ പാപത്തെയാണ് ഭുജിക്കുന്നത്. നേരെ മറിച്ച് ഭഗവാന് സമർപ്പിച്ചിട്ട് അതാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ്? ആ പാപങ്ങളിൽ നിന്നെല്ലാം മുക്തരാകാനായിട്ട് ആ ഭക്ഷണം കഴിക്കുന്നത്, പ്രസാദം കഴിക്കുന്നത് കൊണ്ട് പാപങ്ങളിൽ നിന്നും മുക്തരാകാനായിട്ട് സാധിക്കും. പ്രസാദേ സർവ്വ ദുഃഖാനം എന്ന് പറഞ്ഞൊരു ശ്ലോകം നമ്മള് കഴിഞ്ഞ അധ്യായത്തില് പഠിച്ചു. ഭഗവത് ഭക്തന്മാരെ അഥവാ കൃഷ്ണാവബോധം ഉണർന്നവരെ സന്ത എന്ന് വിളിക്കുന്നു. അപ്പൊ ഭക്തന്മാരെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലുള്ളവരെയാണ് നമ്മൾ എന്ത് പറയണത്? സന്ത എന്ന് പറയണത്. സത്തുക്കൾ എപ്പോഴും കൃഷ്ണനിൽ പ്രേമബദ്ധരാകിയാൽ ആദ്യം തന്നെ അവിടത്തേക്ക് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കുകയില്ല. അപ്പൊ ഈ സന്ത എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണാവബോധം ഉണർന്നവരെയാണ് സന്ത എന്ന് പറയുന്നത്. ഈ
സജ്ജനങ്ങൾ അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാര് ഭഗവാനിൽ പ്രേമഭക്തരായത് കൊണ്ട് തന്നെ അവര് എന്താണ് ഭഗവാനെ നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കില്ല. അവര് ഭഗവാനെ നിവേദിച്ചതിന് ശേഷം മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, എല്ലാം സ്വീകരിക്കുന്നുള്ളൂ. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. ധാന്യങ്ങളാണെങ്കിലോ മഴ മൂലമുണ്ടാകുന്നു, മഴയാണെങ്കിലോ യജ്ഞങ്ങളിൽ നിന്നുണ്ടാകുന്നു, യജ്ഞങ്ങളാണെങ്കിൽ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന്. അപ്പൊ നമ്മൾ എപ്പോഴാണോ വിധിപ്രകാരം നമുക്ക് ഓരോ യുഗത്തിലും പറഞ്ഞിരിക്കുന്ന കർമ്മം അത് അനുഷ്ഠിക്കുമ്പോ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആ യജ്ഞങ്ങള് നമ്മൾ ചെയ്യണം. ആ വിധിക്കപ്പെട്ട യജ്ഞം ചെയ്യുമ്പോ മഴയുണ്ടാകും, മഴയുണ്ടാകുമ്പോ ധാന്യങ്ങൾ ഉണ്ടാകും. ആ ധാന്യങ്ങൾ കൊണ്ടാണ് എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനായിട്ട് സാധിക്കുന്നത്. എല്ലാത്തിനും ജീവിക്കാൻ എന്താവശ്യമാണ്, നമുക്ക് വിഭവങ്ങൾ ആവശ്യമാണ്, ധാന്യങ്ങൾ ആവശ്യമാണ്. അത് കിട്ടുന്നത് മഴയിൽ നിന്നാണ്. ആ മഴ കിട്ടുന്നത് യജ്ഞങ്ങളിൽ നിന്നാണ്. ആ യജ്ഞങ്ങൾ നമുക്ക് എങ്ങനെ അറിയുന്നത്, ഓരോ യുഗത്തിനും വിധിക്കപ്പെട്ട യജ്ഞങ്ങള് വേദങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന കാലത്ത് അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ട് രോഗബാധയിൽ നിന്ന് രക്ഷ കിട്ടുന്നത് പോലെ കൃഷ്ണനെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈഷയിക ആസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള കരുത്തുണ്ടാകുന്നു. അപ്പൊ നമ്മള് പകർച്ചവ്യാധി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കും. അതേപോലെ തന്നെ പ്രസാദം കഴിച്ചു കഴിഞ്ഞാല്, പ്രസാദം കഴിക്കുന്നത് കൊണ്ട് ഗുണം എന്താ പറയണത്, ഭൗതികമായിട്ടുള്ള ആസക്തി, ഭൗതിക വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ആസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള കരുത്ത് നമുക്ക് ഉണ്ടാകും. കാരണം പ്രസാദം കഴിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ നാവ് കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങൾ, നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. ഫസ്റ്റ് നമുക്ക് ക്ഷമ വരും, നമുക്ക് സ്വാഭാവികമായിട്ടും. കാരണം എന്തുകൊണ്ടാണ്, നമ്മളത് ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കില്ല, അത് ഭഗവാന് നിവേദിച്ച് ഭഗവാന്റെ കാര്യം നമ്മളവിടെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. നമ്മൾ അതിന് തന്നെ വന്നിട്ട് ഭഗവാന് നിവേദിച്ച് ഭഗവാന്റെ ആ കാരുണ്യമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പൊ പ്രസാദത്തിന് എന്ത് സാധിക്കും, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട്. ഭഗവാൻ അത് അതീന്ദ്രിയമായിട്ട് മാറിയപ്പോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറി, അത് ഭൗതികമല്ല, അത് പിന്നെ അതീന്ദ്രിയമായിട്ട് മാറി. മാതാജി, നമ്മള് എന്ത് കഴിക്കുമ്പോഴും ഏതൊരു ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മളത് ഭഗവാന് സമർപ്പിക്കണോ? അങ്ങനെയാണ് മാതാജി, നമ്മൾ നിവേദിക്കാതെ ഒന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ പുറത്ത് എവിടെയെങ്കിലും ദൂരെ പോയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഹോട്ടലിലൊക്കെ കഴിക്കേണ്ടി വന്നാൽ നമ്മൾ എങ്ങനെയാണ് ഭഗവാന് സമർപ്പിക്കണത്? സാധാരണ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നുണ്ടാവില്ല. അങ്ങനെ ഒന്ന് കാരണം വെച്ചിട്ടുണ്ടെങ്കില് പൊതുവെ എല്ലാവരും ചെയ്യുക എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ക്യാരി ചെയ്ത് പോകും അങ്ങനത്തെ രീതിയില്. ഇനി അഥവാ അങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നു എന്ന് വിചാരിക്കുക, ശ്രീല പ്രഭാതർ പറയുന്നുണ്ട്, ഒരു മിനിറ്റ് ശ്ലോകമായിരുന്നു നമ്മുടെ 14 അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, നമ്മൾ പോകുമ്പോ ഒന്നുകിൽ ഡ്രൈ ഫ്രൂട്ട്സ്, നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ ഉണ്ടല്ലോ, കപ്പലണ്ടിയോ ഡ്രൈ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പ്രസാദാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകാം. പ്രസാദാക്കിയിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നതിൽ അതിടാം. അപ്പൊ അതെന്തായിട്ട് പ്രസാദമായിട്ട് മാറി. അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്. പക്ഷെ നമ്മൾ പരമാവധി നമ്മൾ എന്ത് ചെയ്യാൻ ഒഴിവാക്കണം നോക്കാം. ഒട്ടും കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റില്ല. കാരണം ചുമരുണ്ടെങ്കിൽ ചിത്രം എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആദ്യം അല്ല, അത്യാവശ്യ ഘട്ടങ്ങളിലത്തെ കാര്യമാണ്. ഇപ്പൊ ചിലപ്പോ അസുഖങ്ങൾ, ഇപ്പൊ ഷുഗർ പേഷ്യന്റ് ആണ്, നമുക്ക് ഭക്ഷണം സമയത്തിന് കഴിക്കാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളില്ല നമ്മളിൽ ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ഹോട്ടലിൽ പോകാം, ഭക്ഷണം നമുക്ക് കഴിക്കേണ്ടി വരാം, കഴിക്കാം. ഗുരുവായൂര് കൃഷ്ണ ഇങ്ങനെ പ്രസാദം കിട്ടുന്ന ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട് മാതാജി, വൈഷ്ണവ ഭക്തർക്കായിട്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. എപ്പോഴും നമ്മളെ കയ്യിൽ എവിടെ പോകുമ്പോഴും ചിലപ്പോ നമ്മൾ പോയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും, പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് പ്രസാദം എപ്പോഴും കയ്യിൽ വെക്കാം. ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഡ്രൈ ഫ്രൂട്ട്സ് ആകുമ്പോ പിന്നെ പ്രശ്നം ഇല്ല, അത് കയ്യിൽ വെക്കാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നിവേദിച്ച വെള്ളം ഉണ്ടാവുമല്ലോ, തീർത്ഥജലം, അത് നമ്മളൊരു കുപ്പിയിൽ പിടിക്കാം. നമുക്ക് അതിൽ തെളിച്ചിട്ട് പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ മന്ത്രം ചൊല്ലിട്ട്, നമ്മള് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു മന്ത്രം ഉണ്ട് ശരിക്കും ചൊല്ലാനായിട്ട്, അത് നമ്മൾ ചൊല്ലിട്ട് ശ്രീ വിഷ്ണു ശ്രീ വിഷ്ണു ശ്രീ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളത് എടുക്കാനായിട്ട് നോക്കാം. അങ്ങനെ
ചെയ്യാനായിട്ട് പരമാവധി നമ്മളത് ഒഴിവാക്കും. പക്ഷെ എന്നാലും പക്ഷെ ശിലപ്രഭുപാദ് പറഞ്ഞത് കാലത്തിനും ദേശത്തിനും അനുസരിച്ച് കുറെ കാര്യങ്ങൾക്ക് നമ്മൾ ഈ പറയുന്നതില്ല. ആചാര്യന്മാര് പറയുന്നത് അവർക്കത് മാറ്റാനുള്ള അധികാരമുണ്ട് അല്ലെ, നമുക്ക് പറ്റില്ല. പക്ഷെ അവർ പറയുന്നത് നമുക്ക് എടുക്കാം. പക്ഷെ നമ്മളത് മിസ്യൂസ് ചെയ്യാതെ നമ്മളത് എന്ത് ചെയ്യാം, നമുക്കത് ആവുന്ന രീതിയിൽ തന്നെ ചെയ്തു പോകാം. ഇതുപോലുള്ളവരൊക്കെ തുടക്കക്കാരാണല്ലോ. തുടക്കക്കാരാകുമ്പോ പെട്ടെന്ന് നമ്മളത് പെട്ടെന്ന് സ്വാധീനിക്കും. ഇപ്പൊ അങ്ങനത്തെ ഉള്ള വ്യക്തികൾ എന്ന് വെച്ചാൽ അവരിപ്പോ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ അവർക്കൊന്നും പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷെ നമ്മളത് ചെയ്യും, നമ്മൾ പെട്ടെന്ന് തന്നെ മാറിപ്പോകും. നമ്മൾ കുറച്ചും കൂടി നമ്മൾ സ്ട്രിക്റ്റ് ആവേണ്ടത് ആവശ്യം വരുന്നു. നന്ദി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. പതിനാലല്ലേ? അപ്പൊ എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കും. ധാന്യങ്ങള് മഴ മൂലം ഉണ്ടാകും, മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകും, യജ്ഞങ്ങള് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പൊ പ്രസാദത്തിന് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആസക്തിയെ ചെറുത്ത് നിൽക്കാനുള്ള കരുത്ത് പ്രസാദം കൊണ്ട് നമുക്ക് കിട്ടും. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യയജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. ഇവിടെ വേദങ്ങളില് നിയന്ത്രിതമായിട്ടുള്ള കർമ്മവിധികൾ. അപ്പൊ ഓരോ സമയത്തും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, കർമ്മവിധികളെല്ലാം എന്തിൽ പറയുന്നുണ്ട്? നമ്മുടെ വേദങ്ങളില് പറഞ്ഞിട്ടുണ്ട്. ഈ വേദങ്ങൾ എവിടെ നിന്നാണ് നമുക്ക് കിട്ടിയത്? ഭഗവാനിൽ നിന്ന്. ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചിട്ടുള്ളതാണ് വേദങ്ങൾ. ആ വേദങ്ങൾ ആർക്കാണ് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ ആർക്കാ വേദം ആദ്യം പറഞ്ഞു കൊടുക്കുന്നതൊക്കെ? ബ്രഹ്മാവിന്. ആദ്യം ബ്രഹ്മഹൃദയ ആദ്യ കവിയെ മുഹ്യന്തിയ സൂരയ എന്ന ഭാഗവതത്തിൽ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? തേനേ ബ്രഹ്മഹൃദയ. ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് കൊടുക്കുന്നത്. തേനേ ബ്രഹ്മഹൃദായ ആദ്യ കവിയെ മുഹ്യന്തിയ സൂരയ. ഭഗവാൻ ആദ്യം ഏത് പറഞ്ഞു കൊടുക്കുന്നത്? ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്ത, ആ അതീന്ദ്രിയമായ സത്ത, അതായത് ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും ഭഗവാൻ കുടികൊള്ളുന്നത്. ഭഗവാന്റെ ശ്വാസത്തിൽ നിന്നാണ് എന്ത് വന്നിരിക്കുന്നത്? വേദങ്ങള് രൂപം കൊണ്ടിരിക്കുന്നത്. അപ്പൊ യജ്ഞകർമ്മങ്ങളിലാണ് നമ്മള് എന്തിരിക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ യജ്ഞങ്ങള് നമ്മള് ചെയ്തേ പറ്റൂ. വേദോപദിഷ്ടമല്ലാത്ത കർമ്മം. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് നമുക്ക് പറയാം. കർമ്മം 3 തരത്തിലുണ്ട്. കർമ്മം, അകർമ്മം, വികർമ്മം. എന്താണ് 3 തരം കർമ്മം? അകർമ്മം, കർമ്മം, അകർമ്മം, വികർമ്മം. അപ്പൊ വേദോപദിഷ്ടമല്ലാത്ത കർമ്മം. വേദോപദിഷ്ടമല്ലാത്ത കർമ്മം എന്ന് വെച്ചാല് വേദത്തില് പറയാത്ത കർമ്മം. അതാണ് എന്ത്? വികർമ്മം. ആധികാരമല്ലാത്തതും പാപകമാകുന്നു. അപ്പൊ വേദത്തിൽ പറയുന്നതിന്, വേദശാസ്ത്രങ്ങളില് പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണ്? അതാണ് വികർമ്മം. വേദത്തിൽ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് എന്ത്? വികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മം, അകർമ്മം, വികർമ്മം. അതില് വേദത്തിൽ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നത് എന്താണ്? വികർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. ഭഗവാന് വേണ്ടി ചെയ്താൽ അതെന്താണ്? അകർമ്മം. പിന്നെ വിധി പ്രകാരം ചെയ്യുന്നതാണ് എന്ത്? കർമ്മം എന്ന് പറയുന്നത്. നമ്മള് ശാസ്ത്രങ്ങൾ അനുസരിച്ച് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. പിന്നെന്താണ്? അകർമ്മം, വികർമ്മം, അകർമ്മം. പിന്നെ അകർമ്മം ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. അകർമ്മം ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് വികർമ്മം. വിരുദ്ധമായിട്ട് ചെയ്യുന്നത് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? അത് കർമ്മം. 3 തരം. കർമ്മം, അകർമ്മം. കർമ്മം, അകർമ്മം ഏതാണ്ട് ഒന്ന് തന്നെയല്ലേ? അല്ല, കർമ്മം അകർമ്മം ഒന്ന് തന്നെയാണ് സത്. കാരണം വെച്ചാൽ നമ്മള് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എപ്പോഴും വേദവിധി പ്രകാരമായിരിക്കുമല്ലോ. രണ്ടും വ്യത്യാസമുണ്ട്. നമ്മള് വേദവിധി പ്രകാരം ചെയ്യുന്നു, പക്ഷെ അത് ഭഗവാന് വേണ്ടി ചെയ്യുന്നാലേ അത് അകർമ്മാകുള്ളൂ.
നമ്മള് വേദവിധി പ്രകാരമായിരിക്കും ചെയ്യുന്നത്, പക്ഷെ ഭഗവാന് നമ്മൾ വേണ്ടിയിട്ടാണോ ചെയ്യുന്ന ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഭഗവാന് വേണ്ടി തന്നെയല്ലേ? അപ്പൊ അത് കർമ്മം അകർമ്മം തമ്മിൽ വ്യത്യാസം ഉണ്ടോ? എങ്ങനെയാണ് എക്സാക്ട്ലി വ്യത്യാസം എന്താ? വ്യത്യാസം ഉണ്ടല്ലോ. ഇപ്പൊ നമ്മള് ചെയ്യുന്ന കാര്യങ്ങള് എന്നിപ്പോ നമുക്ക് എന്ത് പറയാം, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് ഉദാഹരണം അതൊക്കെ പറഞ്ഞ ഭഗവാന്റെ സമർപ്പണം തന്നെയല്ലേ? കർമ്മങ്ങൾ എങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ഏഹ് കർമ്മങ്ങൾ ചെയ്യുന്നതൊക്കെ ഭഗവാന് ഭഗവാന് സമർപ്പിക്കുന്ന തന്നെയല്ലേ? സമർപ്പിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങൾ. അല്ല, നമ്മളിപ്പോ ചെയ്യുന്നതെല്ലാം ഭഗവാന് സമർപ്പിക്കണം എന്നുണ്ടോ? ചെയ്യുന്നുണ്ട്. അതാണ് കർമ്മം. അല്ല, അത് വികർമ്മമാവും. അല്ല, വികർമ്മം എന്ന് വെച്ചാൽ ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ളത്. വികർമ്മം എന്ന് വെച്ചാൽ നേരെ നമുക്ക് തിരിച്ചു പറയാം. വികർമ്മം എന്ന് വെച്ചാൽ ശാസ്ത്ര വിരുദ്ധമായിട്ട് നിറച്ചപ്പോ കൊലപാതകം, കളവ്, ഇപ്പൊ നമ്മൾ 6 തരത്തിൽ അക്രമികളെ പറയുന്നില്ലേ? അന്യന്റെ ഭാര്യ മദ്യപാനം. പിന്നെ അതുപോലെ തന്നെ വീട് സ്വത്ത് കൊള്ളയടിക്കുക. ഇതൊക്കെ നമുക്ക് എന്തിൽ പറയാം? വികർമ്മത്തിൽ വരും. വിരുദ്ധമായിട്ടുള്ളത്. വികർമ്മം വികർമ്മം ക്ലിയർ ആയില്ലേ? ഇപ്പൊ ശാസ്ത്രത്തിൽ വിരുദ്ധമായിട്ട് ചെയ്യുന്നത്, അതായത് ഇപ്പൊ നമ്മൾ കുറെ സ്വത്ത് കൊള്ളയടിക്കുന്നത്, മറ്റുള്ളവർ ഉപദ്രവിക്കുന്നത്, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നത്, നമ്മൾ 6 തരത്തിലുള്ള അക്രമികളെ കുറിച്ച് പറയുന്നില്ലേ? ആ ഇതൊക്കെ എന്താണ്? വികർമ്മമാണ്. പിന്നെ വന്നിട്ട് അകർമ്മം, കർമ്മം. കർമ്മം നമുക്ക് ശാസ്ത്രവിധി പ്രകാരം ചെയ്യാം, പക്ഷെ നമ്മളത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യണമെന്നില്ലല്ലോ എല്ലാ കർമ്മങ്ങളും. ഇപ്പൊ നമ്മ പറയാ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു, വർണ്ണാശ്രമങ്ങൾ അനുസരിച്ച്. അത് ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യുന്നില്ലല്ലോ. നമ്മളെ ധർമ്മം അതാണ്, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലാവുണ്ടോ? പറയുന്നത് ഫലം ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മം. അതായത് നമ്മൾ കർമ്മം ചെയ്യുന്നത് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നു, പക്ഷെ നമ്മൾ അതിന്റെ ഫലം ആഗ്രഹിക്കുന്നു. ഇപ്പൊ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യാനായിട്ട് ദാനം കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ? പുണ്യഫലം കിട്ടാൻ വേണ്ടിയിട്ട് ദാനം കൊടുക്കുന്നത്. ഇപ്പൊ ശാസ്ത്രവിധി പ്രകാരം നമ്മൾ ദാനം കൊടുക്കുന്നുണ്ട്, ശാസ്ത്രവിധി പ്രകാരം നമ്മൾ ദാനം ചെയ്യുന്നു, പക്ഷെ അത് ഭഗവാന് വേണ്ടി ചെയ്യണമെന്നില്ലല്ലോ. നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമുക്ക് പുണ്യം അനുഭവിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാനുള്ളത് കർമ്മമാണ്, പക്ഷെ അത് അകർമ്മമാവില്ലല്ലോ. ആകോ? ഭഗവാന് വേണ്ടി ചെയ്തെങ്കിലേ അകർമ്മമാവുള്ളൂ. അകർമ്മമാകുള്ളൂ. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി ഇപ്പൊ? മനസ്സിലായി. പ്രഭുന് ക്ലിയർ ആയി. അതായത് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കർമ്മമാകും. ശാസ്ത്രവിധി പ്രകാരമാണ് നമ്മൾ അത് ചെയ്യുന്നത്, പക്ഷെ അത് അകർമ്മമാകില്ല. അകർമ്മമാവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ അതിന്റെ ഫലം ഭഗവാന് വേണ്ടി അതിന്റെ ആഗ്രഹിക്കാതെ ചെയ്യണം. ഫലം ആഗ്രഹിക്കാതെ ചെയ്യണത്, അതാണ് അകർമ്മം. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത്, വികർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതാണ് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറും? അകർമ്മമായിട്ട് മാറും. നമ്മൾ ചെയ്യുന്ന കർമ്മം മാതാജി ഭഗവാന് വേണ്ടി ചെയ്യുന്ന, ഭഗവാൻ നമുക്ക് അതിനൊരു ഫലം തരുമ്പോ നമുക്ക് അത് ആസ്വദിക്കാൻ പാടുന്നുണ്ടോ? ഭഗവാൻ നമ്മുടെ ഒരു കർമ്മത്തിന് തരുന്ന ഫലം നമ്മൾ ഫലം ആഗ്രഹിക്കുന്നില്ല. നമ്മള് ഫലം ആഗ്രഹിക്കുന്നില്ല. നമ്മള് ഫലം ആഗ്രഹിക്കുന്നില്ല. ഭഗവാൻ തരുന്ന ഫലം നമുക്ക് ഉപയോഗിക്കാം. അതെ, നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അത് ബൈ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടിപ്പോണതാ. നമ്മൾ പക്ഷെ അത് ആഗ്രഹിക്കുന്നില്ല. നമ്മളതൊന്നും പ്രതീക്ഷിക്കുന്നില്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല, നമ്മൾ കർമ്മം ചെയ്യുന്നു. അതിന്റെ ഫലം നല്ലതാണോ ചീത്തയാണോ എന്ന് നമ്മൾ നോക്കുന്നില്ല. അത് ബൈ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് അതിങ്ങനെ ചെയ്യുമ്പോ, ഇപ്പൊ നമ്മൾ നാമം ജപിക്കും, നമുക്ക് സമാധാനം കിട്ടണം. നമ്മൾ ഫലം ആഗ്രഹിക്കല്ല, നമ്മൾ നാമം ജപിക്കുന്നു എന്ന് മാത്രം. പക്ഷെ നമുക്ക് സമാധാനം വരുന്നു, നമ്മളത് അനുഭവിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അത് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതല്ലല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞ കൺസെപ്റ്റ് കിട്ടിയോ ഇപ്പൊ? മനസ്സിലായി. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ കൊണ്ട് പ്രവർത്തിക്കാം. അവ വൈദിക യജ്ഞങ്ങളുടെ ഫലം ചെയ്യും. അപ്പൊ വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്ക്, അതായത് ഈ ശാസ്ത്രങ്ങളൊന്നും ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിയാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ കൊണ്ട് പ്രവർത്തിക്കാം. അവ വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. ഇപ്പൊ നമ്മൾ ഈ ശാസ്ത്രവിധി പ്രകാരം ചെയ്യണമെന്ന് പറഞ്ഞു അല്ലെ? അത് ചെയ്യാൻ സാധിക്കാത്തവർക്കും എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാം. എന്ന് പറഞ്ഞാല് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം അവർക്കും.
അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കും എന്തിന്റെ ഫലം കിട്ടും? വൈദിക ജ്ഞാനങ്ങളുടെ ഫലം കിട്ടും. കാരണം നമ്മുടെ വേദശാസ്ത്രങ്ങളില് യജ്ഞങ്ങൾ ചെയ്യുന്നതും ദാനങ്ങൾ ചെയ്യുന്നതും തപസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമ്മൾ ചെയ്യാതെ നേരെ കൃഷ്ണാവബോധമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്താലും നമുക്ക് എന്തിന്റെ ഫലം കിട്ടും? ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലവും നമുക്ക് അവിടെ കിട്ടും. ഏവം പ്രവർത്തിതം ചക്രം നാനു വർത്തയതീഹ അഖായൂരീന്ദ്രിയാ രാമോ മോഖം പാർത്ഥ സജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. അർജുന, വേദങ്ങൾ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ഓരോ വേദങ്ങൾ, നമ്മളെ വേദങ്ങൾ അനുസരിച്ച് ആ വേദത്തിന് പറഞ്ഞിരിക്കുന്ന യജ്ഞങ്ങളുണ്ട് നമ്മുടെ ശാസ്ത്രപ്രകാരം. ഹരേ കൃഷ്ണ മാതാജി. യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. അപ്പൊ യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാതെ നമ്മൾ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാതെ ജീവിക്കുന്നത് എങ്ങനെയാണ്? പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിന് യാതൊരു ഫലവും ഇല്ല എന്നാ പറയുന്നത്. നമ്മളെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കണം? നമ്മള് ഭഗവാന്റെ നിത്യദാസന്മാരാണ്. അപ്പൊ ഭഗവാന്റെ സേവനമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പ്രവർത്തിക്കേണ്ടത്. അല്ലാത്തൊരു ജീവിതം നമുക്ക് യാതൊരു ഫലവും നമുക്ക് കിട്ടില്ല എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമ്മുടെ ജീവിതം ഫലമില്ലാത്തതാണ്. ഏറ്റവും ബോധം എന്താണ്? നമുക്ക് ഒരിക്കലും നമ്മളെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല, അല്ലെ? നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. പക്ഷെ നമ്മൾ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാലോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ തന്നെത്താനെ സംതൃപ്തിപ്പെട്ടുകൊള്ളും. നമ്മളെ ഇന്ദ്രിയങ്ങൾ, കാരണം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമുക്ക് ഒരിക്കലും എന്ത് കിട്ടുന്നില്ല, നമുക്ക് അതിലൊരു സംതൃപ്തി നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. എപ്പോഴും നമ്മൾ ഒരിക്കലും പൂർണ്ണമായിട്ടല്ലാത്തത് കൊണ്ട് നമുക്ക് അതൊരിക്കലും സംതൃപ്തി കിട്ടില്ല. നേരെ മറിച്ച് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങള് ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്? നമുക്ക് അതിൽ എന്ത് അനുഭവിക്കാൻ സാധിക്കും? അതിൽ നമുക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മളൊരു നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സ് കണ്ട് നമ്മളത് മേടിച്ചു. നമ്മൾ ആ മേടിക്കുമ്പോ മാത്രമേ നമുക്ക് ആ സന്തോഷമുള്ളൂ. നമുക്കത് എപ്പോഴും നിൽക്കുന്നുണ്ട് ആ സന്തോഷം. അത് കഴിഞ്ഞു. പിന്നെ നമ്മളത് നോക്കുന്നേ ഉണ്ടാവില്ല. ഒരു പ്രാവശ്യം നമ്മൾ ഇട്ടു, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നല്ലൊരു പെയിന്റിങ് കണ്ടു, നമ്മളെ വീട്ടിൽ നമ്മൾ ആ പെയിന്റിങ് വെച്ചു, ആ ഒരു ദിവസം നമ്മൾ അതിപ്പോ നോക്കിയിരിക്കും. എന്നെന്നും നമ്മളത് നോക്കിയിരുന്ന് ആസ്വദിക്കുവോ? ഇല്ല. അത് നമ്മളെ സ്വാഭാവികമായിട്ട് നമ്മൾ പിന്നെ വിട്ടുപോകും, അല്ലെ? അങ്ങനെയല്ലേ? അപ്പൊ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് എങ്ങനെയാണത്? താൽക്കാലികമായിട്ടുള്ളതാണ്, അത് സ്ഥിരമായിട്ടുള്ളതല്ല. നമ്മൾ അത് കഴിഞ്ഞു, ആ ഒരു സമയത്ത് മാത്രമാണ് നമ്മളത് അനുഭവിക്കുന്നത്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഭഗവാന് സമർപ്പിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മളിപ്പോ ഭഗവാന് വേണ്ടിട്ട് ഇപ്പൊ ഒരു മാല ചാർത്തി കൊടുത്തു. നമുക്ക് എന്താണ്? നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്തോ ഒരു കാര്യം ചെയ്ത പോലെ നമുക്ക് ഫുൾ ഡേ നമുക്ക് ആ ഒരു മനസ്സിൽ അത് നിൽക്കാണ്. ഫുള്ളൊരു സന്തോഷം നമുക്ക് നിൽക്കും. നമ്മളിപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വസ്തു അല്ലെങ്കിൽ ഒരു കാര്യം നമ്മളെ വീട്ടിൽ മേടിച്ചു വെക്കുന്നതും ഭഗവാന് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഫീൽ ചെയ്യുന്നത് എന്താണ്? കൂടുതൽ സമയത്തേക്ക് നിൽക്കുന്ന ഒരു സന്തോഷം ഏതായിരിക്കും നമുക്ക്? ഭഗവാന് വേണ്ടി ചെയ്യും, അല്ലെ? കാരണം നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട, നമ്മൾ ചിലപ്പോ കുറെ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് കിട്ടിയാലും നമുക്കത് കിട്ടുമ്പോ വരെയുള്ള സന്തോഷമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അവിടെ വെച്ചു. എത്ര ഇഷ്ടമുള്ള സാധനമാണെങ്കിലും നമ്മളത് നമുക്ക് ഇഷ്ടമുള്ള ഒരു മൊബൈൽ മേടിച്ചു, നമ്മൾ കുറച്ച് സമയം അത് കൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കും. പിന്നെ ഒരു ദിവസം കഴിയുമ്പോഴേക്കും ആ മൊബൈൽ അവിടെ കിടക്കുന്നുണ്ടാവും, അല്ലെ? നമുക്ക് എല്ലാവർക്കും നമ്മളെ ഇന്ദ്രിയങ്ങളുടെ കാര്യങ്ങൾ അങ്ങനെ നമുക്കത് കിട്ടുന്നത് വരെയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ കഴിഞ്ഞു. പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെയല്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോ കേട്ട കാര്യങ്ങൾ തന്നെ വീണ്ടും കേൾക്കാൻ നമുക്ക് യാതൊരു ഒന്നും തോന്നാറില്ല. കാരണം എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും നമുക്ക് അതിനോട് ആഗ്രഹം വരാണ് ചെയ്യുന്നത്. അതിൽ നമുക്ക് സന്തോഷം കൂടാണ് ചെയ്യുന്നത്. അങ്ങനെയല്ലേ? ഹരേ കൃഷ്ണ. അങ്ങനെയാണോ? അങ്ങനെയാണ്. എത്ര പ്രാവശ്യം കേൾക്കാനും നമുക്ക് ഇഷ്ടമാണ്. അതെ. അപ്പൊ അതാണ് നമുക്ക് വരുന്ന മാറ്റം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് ശരിക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്താനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല. കഠിനമായി പ്രവർത്തിക്കുകയും ഇന്ദ്രിയ സുഖം അനുഭവിക്കുകയും ചെയ്യുക എന്ന സാമ്പത്തിക സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കഠിനമായിട്ട് പ്രവർത്തിച്ച് ഇന്ദ്രിയ സുഖം അനുഭവിക്കുക ആരാണ് ചെയ്യുന്നത്? രജോ ഗുണത്തിലുള്ളവർ, അല്ലെ? ആ സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ എതിർക്കാണ് ചെയ്യുന്നത്. യസ്തു ആത്മരതിരേവ സ്യാത് സാത്യാത്മാ തൃപ്തശ്ച മാനവഃ ആത്മന്യേവാച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ.
മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. ഇനി മനുഷ്യന്റെ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുക. നമ്മളെ മനുഷ്യന്റെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടുക. നമ്മളെ മനുഷ്യ ജീവിതം കൊണ്ട്, മനുഷ്യ ജന്മം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം എന്താണ്? ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. ആത്മാവിന് അതിന്റെ മൂലസ്വരൂപത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മനുഷ്യ ജന്മം കൊണ്ട്, ഈ മനുഷ്യ ശരീരം കൊണ്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തി എന്ന് പറയുന്നത്. ആത്മാരാമനായിട്ട് പ്രവർത്തിക്കുക, ആത്മാരാമനായിട്ട് ആത്മാവിനെ രമിക്കാനായിട്ട്, അതായത് ആത്മാവില് സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നെ എന്തില്ല? കർത്തവ്യങ്ങളൊന്നുമില്ല. ആരോടും കർത്തവ്യങ്ങളും ബാധ്യതകളും വരുന്നില്ല. എങ്ങനെയാണെങ്കിൽ ആത്മാരാമനായിട്ടിരിക്കുന്നവന്, ആത്മാവില് പൂർണ്ണ സംതൃപ്തി അനുഭവിക്കുന്നതിന്, അങ്ങനെയുള്ളവർക്ക് എന്ത് വരുന്നില്ല? ഒരിക്കലും കർത്തവ്യങ്ങളൊന്നും വരുന്നില്ല. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് തക്ഷണം തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയ മാലിന്യമാകെ ഉടനെ ഒഴിഞ്ഞു പോകും. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചത് കൊണ്ട് തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തില് അയാളുടെ ഹൃദയ മാലിന്യമാകെ ഒഴിഞ്ഞു പോകും. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കാന്ന് പറഞ്ഞാല് കൃഷ്ണാവബോധം ഉള്ളവന്റെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും? അതിനനുസരിച്ചുള്ള പ്രവർത്തികളായിരിക്കും. അതാണ് കൃഷ്ണാവബോധം ഉദിക്കുക എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കും, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കും, സത്സംഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതായത് 100% എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു അവസ്ഥ. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാമായിട്ട് ഒഴിഞ്ഞു പോറും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നെ എന്തില്ല? ആരോടും കർത്തവ്യങ്ങളില്ല, ആരോടും ഉത്തരവാദിത്തങ്ങളില്ല. എന്ത് മാത്രമേ ഉള്ളൂ? ഈ കൃഷ്ണാവബോധം പരിശീലിച്ചു പോയാൽ മാത്രം മതി. കാരണം ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ കൊണ്ട് എല്ലാവരും തൃപ്തരായിക്കൊള്ളും. അപ്പൊ നമ്മൾ പ്രത്യേകം പിന്നൊന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. നൈവ തസ്യ ഹൃദാനാർത്ഥോ ഹൃദേനാർത്ഥോ നാകൃതേനേഹ കശ്ചന നചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥാവ്യപാശ്രയ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിർവഹിക്കുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. കാരണം ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി എന്ന് പറഞ്ഞാല് വിധിക്കപ്പെട്ട കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും നേടാനില്ല. കാരണം ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞു. ഏറ്റവും വലിയ സാക്ഷാത്കാരം, ഏറ്റവും വലിയ നേട്ടം എന്താണ്? ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അത് നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ വേറൊന്നും നേടാനില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവും ആ വ്യക്തിക്കില്ല. ആ കാരണം എന്താണ്? ആ വ്യക്തി ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിച്ചു കഴിഞ്ഞു. ഭഗവാനിൽ എന്താ പറയുക, ഭഗവാനെ തന്റെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് ആ വ്യക്തിക്ക് പിന്നെ ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. പിന്നെന്താ പറയുക, ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. ഒന്നിനെയും ആശ്രയിക്കേണ്ട ആവശ്യം ആർക്കില്ല? ഒരു ഭക്തന്, ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിക്ക് വരുന്നില്ല. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മം ചെയ്യേണ്ട ബാധ്യതയില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെടാം. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ നൈഷ്കർമ്യമല്ല താനും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ആത്മജ്ഞാനം നേടിയ വ്യക്തിക്ക് വിധിവിഹിതമായിട്ടുള്ള ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യത വരുന്നില്ല. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായിട്ടുള്ള ഒരു കർമ്മം ചെയ്യേണ്ട ബാധ്യതയില്ല. വിധിവിഹിതമായിട്ടുള്ള നമ്മൾ പറഞ്ഞിരിക്കുന്ന വിഹിതമായിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം ആർക്ക് വരുന്നില്ല? ആത്മജ്ഞാനിക്ക് വരുന്നില്ല. കാരണം കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ മാത്രം ഏർപ്പെടാം. കൃഷ്ണാവബോധത്തോടെ നമ്മൾ 2 ശ്ലോകം മുന്നേ പറഞ്ഞു അല്ലെ. പിന്നെ വേദവിഹിതങ്ങളിൽ പറഞ്ഞിരിക്കുന്ന, വേദവിധി പ്രകാരം പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം ആർക്ക് വരില്ല? ഈ ആത്മജ്ഞാനം നേടിയ വ്യക്തിക്ക് വരുന്നില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ മാത്രം ഇതെല്ലാത്തിനെയും കവർ ചെയ്യാൻ ആർക്ക് സാധിക്കും? യജ്ഞം ചെയ്താലും, വേദപഠനം ചെയ്താലും, ദാനങ്ങൾ ചെയ്താലും, തപസ്സുകൾ അനുഷ്ഠിക്കുന്ന ഫലം കൃഷ്ണാവബോധം കൊണ്ട് തന്നെ നേടാനായിട്ട് സാധിക്കും. അപ്പൊ പ്രത്യേകം ഒന്നും ചെയ്യേണ്ട ആവശ്യം കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. കൃഷ്ണാവബോധം എന്ന് വെച്ചാല് നൈഷ്കർമ്യമല്ല, കർമ്മം ചെയ്യാതിരിക്കുന്നതല്ല എന്ത്? കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താണ്? നമ്മള്
കർമ്മം ചെയ്യാണ് ചെയ്യുന്നത്, പക്ഷെ അതെങ്ങനെയാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ചെയ്യും, നമ്മള് ഭൗതികമായിട്ടുള്ള ബോധത്തിലിരിക്കുന്നവർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ആരും ചെയ്യും, കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയും ചെയ്യും. പക്ഷെ എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ചെയ്യുന്നതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ആ വ്യക്തിക്കല്ല ചെയ്യുന്നത്. പക്ഷെ ഭൗതിക ബന്ധനത്തിൽ അല്ലെങ്കിൽ ഭൗതിക ലോകത്തിലിരിക്കുന്ന ശാരീരിക ബോധത്തിലിരിക്കുന്ന വ്യക്തി ചെയ്യുന്നതെല്ലാം അവർക്ക് വേണ്ടി ചെയ്യുന്നു. പക്ഷെ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയെല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്നു. അതുകൊണ്ട് എന്താ അടുത്ത് പറഞ്ഞത്? തസ്മാത് അസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷഃ. അതുകൊണ്ട് ഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക, നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലെത്തിക്കുക. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഫലം ആഗ്രഹിക്കാതെ, നമ്മുടെ ഒരു കടമയാണ്, കർത്തവ്യമാണെന്ന് കരുതിക്കൊണ്ട് മാത്രം നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുക. നിഷ്കാമ പ്രവർത്തനം, നിഷ്കാമ കർമ്മം എന്ന് വെച്ചാല് നിഷ്കാമ കർമ്മം എന്നാണ് ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാം. അങ്ങനെ അതൊരു ഭക്തനെ പരമപദത്തിലെത്തിക്കുക. അപ്പൊ നിഷ്കാമ കർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഫലം ആഗ്രഹിക്കാതെ നമ്മൾ എന്ത് ചെയ്യാണ്? കർമ്മം ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. കുരുക്ഷേത്രത്തിൽ കൃഷ്ണന്റെ താല്പര്യം അനുസരിച്ച് പൊരുതാനാണ് അർജുനൻ നിയുക്തനായിട്ടുള്ളത്. അർജുനൻ യുദ്ധം ചെയ്യണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. കൃഷ്ണാവബോധം നേടിയവർ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു, ഫലത്തിൽ അവർക്ക് താല്പര്യമില്ല. അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തിൽ എന്താണ്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ, അതാണ് അർജുനനോട് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അർജുനന് നിയുക്തമായിട്ടുള്ളത് അതാണ്. അർജുനൻ യുദ്ധം ചെയ്യണം, അതെങ്ങനെയായിരിക്കണം? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അർജുനൻ യുദ്ധം ചെയ്യണം എന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതാണ് അർജുനൻ ചെയ്യേണ്ടത്. അവിടെ കൃഷ്ണാവബോധം നേടിയവർക്ക് എന്താണ്? ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക എന്നല്ലാതെ ഫലത്തിൽ നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല? താല്പര്യം ഉണ്ടാവാൻ പാടില്ല. കൃഷ്ണാവബോധം എന്ന് പറയുമ്പോ നമ്മൾ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു, നമ്മൾ അതിൽ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ഫലത്തിൽ നമുക്കൊരിക്കലും ആസക്തി ഉണ്ടാകുന്നില്ല. കർമ്മണൈവാഹി സംസിദ്ധി മാസ്ഥിതാ ജനകാതയഃ ലോകോ സംഗ്രഹമേവാതി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ജനകനെ പോലുള്ള രാജാക്കന്മാര്, ജനക മഹാരാജാവ് അല്ലെ? ജനക മഹാരാജാവൊക്കെ എന്ന് വെച്ചാൽ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തികളായിരുന്നു. എന്നിട്ടും അവരെന്ത് ചെയ്തു? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തു. അവര് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണതയിൽ എത്തിയവരാണ് ജനകനെ പോലുള്ള മഹാരാജാക്കന്മാരെല്ലാവരും തന്നെ. അപ്പൊ അങ്ങനെയുള്ള വേദവിധി അനുസരിച്ച് അവര് പറഞ്ഞ രീതിയിൽ കർമ്മങ്ങളെല്ലാം ചെയ്ത് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പരിപൂർണതയിലെത്തിയ രാജാക്കന്മാരാണ് ഈ ജനക മഹാരാജാവിനെ പോലുള്ളവരൊക്കെ. ജനകൻ ആരാണെന്നറിയോ? ജനക മഹാരാജാവ് ആരാണ്? അറിയാവോ? സീതയുടെ സീതാദേവി. മിഥിലയിലെ രാജാവ്. അതെ, മിഥിലയിലെ രാജാവ്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഒരു രാജാവ് എന്ന നിലയില് അദ്ദേഹം നിയത കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് എന്തിനാണ്? ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നിയത കർമ്മങ്ങൾ, തനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം അദ്ദേഹം അനുഷ്ഠിച്ചു പോന്നു. കാരണം എന്തുകൊണ്ടാണ്? അത് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായിട്ട് നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഭഗവാൻ കൃഷ്ണനും നിത്യസുഹൃത്തായ അർജുനനും കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. നീതിവാദങ്ങൾ കൊണ്ട് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ ആവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് അവർ യുദ്ധം ചെയ്തത്. അപ്പൊ അർജുനനും ഭഗവാനും എന്തിന്റെ ആവശ്യമില്ല? കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഭഗവാനെ സംബന്ധിച്ച് ഭഗവാന്റെ സുദർശനചക്രത്തിനോട് പറഞ്ഞ എല്ലാവരും ഒറ്റയടിക്ക് ടപ്പടപ്പെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ കൊന്നു കേട്ടു അല്ലെ? പക്ഷെ എന്നിട്ടും ഭഗവാൻ അത് എന്തിനാ ചെയ്തത്? ചില സ്ഥലത്ത് നമുക്ക് എന്ത് ആവശ്യമാണ്? നീതിവാദങ്ങൾ കൊണ്ട് അവിടെ യാതൊരു ഫലം ഉണ്ടാവില്ല. ചില സ്ഥലത്ത് ഹിംസ അത്യാവശ്യമാണ്. ചില കാര്യങ്ങൾക്ക് നമുക്ക് ഹിംസ ചെയ്യേണ്ടടുത്ത് ഹിംസ തന്നെ ചെയ്യണം എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് യുദ്ധം നടന്നത്. അപ്പൊ യുദ്ധം നടന്നതിന്റെ കാരണം നീതിവാദങ്ങൾക്ക് ഫലമില്ലാത്ത സ്ഥലങ്ങൾ ഉണ്ടാവും. ചില സ്ഥലത്ത് നമുക്കറിയാം അവിടെ നീതി പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ നമുക്ക് എന്ത് തന്നെ ആവശ്യമാണ്? ഹിംസ തന്നെ ആവശ്യമാണ്. ആ സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ പറയില്ലേ, എല്ലാം എന്തെങ്കിലും ആവട്ടെ, ഭഗവാൻ വിചാരിച്ച പോലൊക്കെ നടന്നോട്ടെ. പക്ഷെ ചില സ്ഥലത്ത് നമ്മൾ സംസാരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ സംസാരിക്കണം, പ്രവർത്തിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പ്രവർത്തിക്കണം. നമുക്ക് അതിനുള്ള ബുദ്ധിയും ബോധവും ഒക്കെ ഭഗവാൻ തന്നിട്ടുണ്ട്. ഭഗവാൻ വന്നൊന്നും പ്രവർത്തിക്കില്ല, നമ്മൾ ചെയ്താലേ ബാക്കി ഭഗവാൻ ചെയ്തു തരുള്ളൂ.
നമ്മൾ പണ്ടത്തോര് പറഞ്ഞ പോലെ പകുതി പകുതിയിലെ 50-50 എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പകുതി നമ്മൾ എടുക്കണം. നമ്മള് ദാമോദര ഭഗവാന്റെ കഥ പറയുന്നുണ്ട്. അതില് പറയുന്നത് എന്താണ്? 2 അങ്കുലം എന്നാ പറയുന്നത്. അതായത് ഒന്ന് നമ്മുടെ പ്രയത്നവും, രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം. ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം? അതിനുവേണ്ടി പരിശ്രമം. നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ് ഭഗവാന്റെ കാരുണ്യം അവിടെ കിട്ടുന്നത്. നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഭഗവാൻ ഒന്നും ചെയ്യില്ല. ആദ്യത്തെ പകുതി നമ്മൾ തന്നെ ചെയ്യണം. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ചിന്തിക്കണം? അവിടെ ഹിംസ വേണ്ട സ്ഥലത്ത് നമ്മൾ ഹിംസ തന്നെ ചെയ്യണം. ഓരോ കാര്യങ്ങൾ എന്താണോ അവിടെ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അപ്പൊ അതിനാണ് ഭഗവാൻ ഇവിടെ എന്ത് ചെയ്തത്? യുദ്ധം ചെയ്തത്. അത് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് വേണ്ടിയിട്ട്. ആ 2 അങ്കുലമാണ് മാതാജി കയറെത്താതിരുന്നത്. അതന്നെ 2 അങ്കുലം. അതായത് ദാമോദര ഭഗവാനെ കെട്ടാനായിട്ട് യശോദാമ കെട്ടാൻ നോക്കുമ്പോ എങ്ങനെ കൂട്ടിക്കെട്ടിട്ടും 2 അങ്കുലം എന്ന് വെച്ചാൽ 2 വിരലെന്നാ പറയണത്. അതിന്റെ പ്രയത്നവും, ഒന്ന് പരിശ്രമം, 2 ഭഗവാന്റെ കാരുണ്യം. ഇത് രണ്ടും നമ്മൾ ആവശ്യം. നമ്മള് ദാമോദര ഭഗവാന്റെ ലീലയിൽ നമ്മൾ പഠിക്കുന്ന ഒരു പാഠം അതാണ്. ശരിക്കും ആ കഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ഒന്ന്, നമുക്ക് എന്ത് പ്രവർത്തിക്കണമെങ്കിലും നമ്മൾ പരിശ്രമിക്കണം. ഒന്നാമത്തെ കാര്യം നമ്മൾ പരിശ്രമിക്കണം. രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവണം. എത്ര വലിയൊരു തത്വമാണ് ഭഗവാൻ പറയുന്നത്, നമുക്ക് പറഞ്ഞു തരുന്നത്. അതിലൂടെ വലിയൊരു തത്വമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതെ, അത് ശരിക്കും ഭയങ്കര ഇതായിട്ടുള്ള. അതുകൊണ്ടാണ് അത് എല്ലാ വർഷവും നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദാമോദര ഭഗവാന്റെ ലീല എല്ലാ വർഷവും അത് വരുന്നതിന്റെ മെയിൻ കാരണം അത് തന്നെയാണ്. അതിൽ നമ്മൾ പഠിക്കുന്നത് അതാണ്. നമ്മളല്ലാതെ എല്ലാം ഭഗവാൻ ചെയ്തിരുന്നു പറഞ്ഞിട്ട് ഇരിക്കാനായിട്ട് പാടില്ല. ഇതാണ് നമ്മുടെ പരിശ്രമം ആവശ്യമാണ്. എന്തൊരു കാര്യത്തിനും നമ്മുടെ പരിശ്രമം വേണം. യത്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്താദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അതനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഒരു ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? അതിനനുകരിച്ചു കൊണ്ടുപോകും. മാതൃകാപരമായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങള് ലോകമൊട്ടാകെ ആദരിക്കും. അർജുനോട് പറയാണ്. അർജുനൻ ആരാണ് ഇവിടെ? ശ്രേഷ്ഠനായ കീർത്തിമാനായ ഒരു വ്യക്തിയാണ് അല്ലെ? അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ത് ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കും. മാതൃകാപരമായ പ്രവർത്തികൾ അദ്ദേഹം ചെയ്തു കഴിഞ്ഞാലോ അദ്ദേഹത്തെ ലോകത്തിൽ എല്ലാവരും ആദരിക്കുകയും ചെയ്യും. ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതെ മാറി നിന്ന് കഴിഞ്ഞാൽ അർജുനനെ എല്ലാവരും എന്താ ചെയ്യാ? അർജുനന്റെ കീർത്തി നഷ്ടപ്പെടും. അപ്പൊ നീ അങ്ങനെ ചെയ്താൽ നിന്റെ കുലത്തിലുള്ളവർ മുഴുവൻ നിന്നെ പറ്റി എന്ത് പറയും? പഴി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നിന്നെ പിന്നെ ആരും മാനിക്കുന്നില്ല. നീ ചെയ്യുന്നതിന് മറ്റുള്ളവരും അനുകരിക്കും. അതേപോലെ തന്നെ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തികൾ നീ ചെയ്തു കഴിഞ്ഞാൽ ലോകത്ത് മുഴുവനും നിന്നെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ഉപദേശിക്കാൻ തുനിയുന്നതിന് മുമ്പ് ഗുരു വേണ്ടും വിധമുള്ള പെരുമാറ്റം ശീലിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അങ്ങനെയുള്ള ഒരു ഉപദേഷ്ടാവിനെ ആചാര്യൻ എന്ന്, അല്ലെങ്കിൽ ഉത്തമ ഗുരു എന്ന് പറയാം. ഒരു ആചാര്യനെ ഉപദേശിക്കുന്നതിന് മുന്നേ ആദ്യം എന്ത് ചെയ്യണം? ആ ആചാര്യം പ്രവർത്തിച്ച് കാണിക്കണം. അങ്ങനെ നമ്മളൊരു കാര്യം ഒരാൾ ഉപദേശിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മളത് പ്രാക്ടിക്കൽ ആക്കണം. നമ്മൾ പ്രവർത്തിക്കാതെ നമുക്ക് മറ്റുള്ളവരോട് ഉപദേശിക്കാൻ പാടില്ല. നമ്മളിപ്പോ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്ന കാര്യങ്ങൾ അങ്ങനെയാണ് അല്ലെ? എന്തൊരു കാര്യം നമ്മൾ പറയണമെങ്കിൽ നമ്മൾ ആദ്യം പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ മറ്റുള്ളവരോട് പറയാനായിട്ട്. ഉപദേശിക്കാൻ തുനിയുന്ന മുൻപ് ആ ഗുരു വേണ്ട വിധം പെരുമാറ്റം ശീലിച്ചിരിക്കണം. അതാണ് ആചാര്യൻ എന്ന് പറയുന്നത്. ആചരിച്ച് കാണിച്ചു കൊടുക്കണം ആചാര്യൻ. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഉത്തമ ഗുരു എന്ന് പറയുന്നത്. ശാസ്ത്രവിധി പ്രകാരം ജീവിക്കണമെന്ന് ഗുരു പറയുകയാണെങ്കിൽ ഗുരു അതനുസരിച്ച് ജീവിക്കണം. അത് ആചാര്യൻ കാണിച്ചു കൊടുത്താലാണ് ആ ശിഷ്യന് അത് ചെയ്യാനായിട്ട് സാധിക്കുക. അല്ലാതെ ഗുരു അതനുസരിക്കാതെ ശിഷ്യരോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമേ പാർത്ഥാസി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്ത ഏവാച കർമ്മണി. പാർത്ഥ, ഇനി അർജുനനോട് പറയാണ്, പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, ഇനി ഭഗവാൻ പറയാണ്, എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഈ 3 ലോകങ്ങളിൽ ഒന്നുമില്ല. ഭഗവാൻ ഒന്നും ആവശ്യമില്ല. ഭഗവാന്റേതായ എല്ലാം ഭഗവാന്റെയാണ്. ഭഗവാൻ എങ്ങനെയാണ്? പരിപൂർണനാണ് ഭഗവാൻ. ഭഗവാൻ ഒന്നിന്റെ ആവശ്യമില്ല. പക്ഷെ എന്നാലും ഭഗവാൻ എന്താണ്? എനിക്ക് ഇല്ലാത്തതായിട്ടോ എനിക്ക് ആവശ്യമായതോ യാതൊന്നുമില്ല.
എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ അർജുനനോട് പറയാണ്, എന്നിട്ടും ഞാൻ എന്ത് ചെയ്യാണ്? വിധിക്കപ്പെട്ട കർമ്മം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാലോ, ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് വന്നപ്പോഴും ഭഗവാൻ ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഭഗവാന്റെ അമ്മയെ രക്ഷപ്പെടുത്തി. സുഹൃത്തുക്കളോടൊപ്പം എല്ലാവരോടൊപ്പം ഭഗവാൻ ഓരോ കാര്യങ്ങളും ഇപ്പൊ ഭർത്താവായിട്ടും മകനായിട്ടും എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട് അതൊക്കെ കറക്റ്റ് ആയിട്ട് യഥാവിധി ഭഗവാൻ ചെയ്ത് കാണിച്ചു. രാജാവായിട്ട് ശ്രീരാമചന്ദ്രനായിട്ട് ഭഗവാൻ വന്നപ്പോഴും ഒരു ഭർത്താവായിട്ടും മകനായിട്ടും രാജാവായിട്ടും എല്ലാതും ഓരോരോ സമയത്ത് ഓരോരോ കാര്യങ്ങള് അച്ഛന്റെ കർമ്മങ്ങൾ ചെയ്യല് എല്ലാതും കറക്റ്റ് ആയിട്ട് ചെയ്ത് കാണിച്ചു തന്നു. അപ്പൊ ഇതൊക്കെ ഭഗവാൻ ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. പക്ഷെ എന്നാലും ആ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ആരും ചെയ്തു കാണിച്ചു, നമുക്ക് ഭഗവാനും ചെയ്ത് കാണിച്ചു തന്നു. എന്തിനാണ്? ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്ക് അതീതമാണ് ഭഗവാൻ. എന്നിരിക്കലും വേദശാസനങ്ങളെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും അദ്ദേഹം ചെയ്യാറില്ല. അപ്പൊ ഈ വേദങ്ങൾ തന്നെ ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് വന്നത്. എന്നിട്ട് പോലും ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ആ വേദങ്ങളെ ലംഘിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ആ വേദശാസ്ത്രങ്ങൾ അനുസരിച്ച് തന്നെയാണ് ഭഗവാൻ മനുഷ്യനായിട്ട് അവതരിച്ചപ്പോ ഭഗവാനും പ്രവർത്തിച്ച് കാണിച്ചത്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതാണെന്ന് നമ്മളെ കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ അത് മനസ്സിലാക്കി തന്നു, ചെയ്ത് കാണിച്ചു തന്നു. യദി ഹ്യം ന വർത്തേയം ജാതു കർമ്മണ്യ തന്ത്രിതഃ മമാവത്മാനു വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. അപ്പൊ ഈ ഭഗവാൻ ഈ വിധിക്കപ്പെട്ട കർമ്മങ്ങളൊന്നും ചെയ്തില്ല എന്ന് വിചാരിക്കൂ, എങ്കിലും ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരും. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഭഗവാൻ ഇതൊക്കെ ചെയ്ത് കാണിച്ചത് ധാർമ്മികമായിട്ട് മറ്റുള്ളവർക്ക് മാതൃക കാട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർക്കും കൂടി മാതൃക കാട്ടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് മനസ്സിലാക്കി തരുന്നത്. ഭഗവാൻ അത് ചെയ്തില്ലെങ്കിലും ജനങ്ങൾ ഭഗവാന്റെ മാർഗം പിന്തുടർന്ന് പോകും. പക്ഷെ നമുക്കറിയാം, ആധ്യാത്മികമായ പുരോഗതിക്ക് ഒരു സാമൂഹ്യ സ്വാസ്ഥ്യം അത് നിലനിർത്താൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ പിന്നെന്താണ് മറ്റുള്ളവർക്ക് മാതൃക ഞാൻ എന്ത് ചെയ്ത് കാണിച്ചു തന്നു? വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്ത് കാണിച്ചു തന്നു. തന്റെ അവതാരം തന്നെ ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു. ഭഗവാൻ അവതരിച്ചത് എന്തിനാണ്? ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം നിബന്ധനകൾ അനുസരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവോത്കൃഷ്ടമായ ആധികാരികത്വമോർത്ത് സാധാരണ ജനങ്ങളെല്ലാം അവിടത്തെ പിന്തുടരും. അതല്ലെങ്കിൽ സംഭവിക്കുന്ന എന്താണ്? ഭഗവാന്റെ ആ സർവോത്കൃഷ്ടമായ ആധികാരിത്വം അതിനെ ഓർത്തിട്ട് സാധാരണ ജനങ്ങള് ഭഗവാനെ പിന്തുടരും. പക്ഷെ ഭഗവാൻ എന്തിനാണ് അപ്പൊ ഇതൊക്കെ ചെയ്ത് കാണിച്ചു തന്നത്? നമ്മുടെ ആ ഒരു സാമൂഹ്യ സ്വാസ്ഥ്യം, അതായത് ആത്മീയ പുരോഗതിക്ക് നമുക്ക് എന്താ ആവശ്യമാണ്? ഒരു സാമൂഹ്യ സ്വാസ്ഥ്യം നിലനിർത്തണം. അത് പുലർത്തിപ്പോരാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ മാതൃക കാണിച്ചു കൊടുക്കുക, സാധാരണ ജനങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും എല്ലാം ആണ് ഈ വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ഭഗവാൻ ചെയ്ത് കാണിച്ചു തന്നത്. ഉത്സീദേയൂരിമേ ലോകാന കുര്യാം കർമ്മ ചേതഹം സങ്കരസ്യ കർത്താസ്യ മുപാഹിന്യാമി മാ പ്രജഃ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടും. അപ്പൊ ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ എന്താണ്? ഈ ലോകങ്ങളെല്ലാം നാശമടയും. കാരണം എന്താ സംഭവിക്കുക? എല്ലാവരും ഭഗവാനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഇതേപോലെ തന്നെ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടും. അപ്പൊ നമ്മള് അനുകരിക്കാനായിട്ട് പിന്തുടരാനും അനുകരിക്കാനും ശ്രമിക്കും, എല്ലാവരും ചെയ്യും അതേപോലെ തന്നെ. അപ്പൊ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയാണ്? നമ്മൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യണം. കാരണം ഞാൻ അത് ചെയ്യാതിരുന്നാല് ഈ ലോകത്തും സംഭവിക്കുന്നതാണ്, നാശം സംഭവിക്കാണ്, അനാവശ്യമായിട്ടുള്ള ജനപ്പെരുപ്പത്തിന് കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങളെല്ലാം സമാധാനം നഷ്ടപ്പെട്ടു. അതായത് നമ്മൾ ശാസ്ത്രങ്ങളെ ഫോളോ ചെയ്യാത്ത രീതിയിലാവും നമ്മുടെ ജീവിതം. ഭഗവാൻ കൃഷ്ണൻ ബാല്യകാലത്ത് ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു എന്ന് വെച്ച് നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധ്യമല്ല. അത് ഒരു മനുഷ്യന് അസാധ്യമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം, പക്ഷെ അദ്ദേഹത്തെ അനുകരിക്കേണ്ടതില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ അനുകരിക്കല്ല വേണ്ടത്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയാണ് വേണ്ടത്. നമുക്കൊരിക്കലും ആചാര്യന്മാരെയോ ഭഗവാനെയോ അനുകരിക്കാൻ സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യണം? അവരെ അനുസരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഒരെണ്ണം കൂടി എടുത്തിട്ട് നിർത്താം അല്ലെ. സക്ത കർമ്മണ്യ വിദ്യാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസ് തഥാ സക്ത ചികീർഷുർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അറിവില്ലാത്തവര് ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് പോലെ. അപ്പൊ അറിവില്ലാത്തവർ എന്ത് ചെയ്യും? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യും. അത് നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാർ എന്ത് ചെയ്യണം? ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അപ്പൊ നമ്മള് ഇപ്പൊ അറിവില്ലാത്തവർ എന്ത് ചെയ്യും? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ നിറവേറ്റും. വിദ്വാൻമാര് അറിവുള്ളവർ എന്ത് ചെയ്യണം? ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല? ഫലത്തിൽ നമുക്ക് ആസക്തി ഉണ്ടാകാനായിട്ട് പാടില്ല. കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. അപ്പൊ ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ് കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയും അതില്ലാത്ത വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. അജ്ഞൻ കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടും ഭക്തൻ ചെയ്യുന്നത് ഭഗവാന്റെ പ്രീതിപ്പെടുത്താൻ. അപ്പൊ ഒരു കൃഷ്ണാവബോധം ഇല്ലാത്ത വ്യക്തി കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനും കൃഷ്ണാവബോധമുള്ള വ്യക്തി കർമ്മം ചെയ്യുന്നത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനും ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. അതെങ്ങനെ ചെയ്യണം? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് സാധിക്കും? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ സാധിക്കും. പക്ഷെ അല്ലാതെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് ഒരിക്കലും സംതൃപ്തിപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവയ്ക്ക് ജയ്. നിതായ പരബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ. രണ്ടാമത്തെ അധ്യായത്തിന്റെ അത്രയും ബുദ്ധിമുട്ട് ഇപ്പില്ല അല്ലെ. മൂന്നാമത്തെ അധ്യായം അത്രയും ഉറക്കം വരുന്നില്ലല്ലോ മൂന്നാമത്തേല്. ഇല്ല മാതാജി. രണ്ടാമത്തെയാണ് കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത് അല്ലെ. ആണോ ലീല മാതാജി? ഞാൻ ലീവ് ചെയ്തോട്ടെ മാതാജി? ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ മൂന്നാമത്തെ വന്നിട്ടില്ലേ? ഉണ്ടല്ലോ അല്ലെ. നമ്മള് 3 എണ്ണം നോക്കിയത്. അതെ അതെ. 4 എണ്ണം നോക്കി. കലിയുഗത്തിലെ യജ്ഞം പറഞ്ഞ നമ്മള് നാമസങ്കീർത്തനം. ആരെയാണ് ചോരൻ എന്ന് വിളിക്കുന്നത്? ദേവന്മാർക്ക് സമർപ്പിക്കാതെ മുഴുവൻ സ്വയം ആസ്വദിക്കുന്നത്. സ്വയം ആസ്വദിക്കുന്നവര് ചോരന്മാരാണ്. അപ്പൊ നമ്മളൊക്കെ ചോരന്മാരാണ് അല്ലെ. അതെ. എല്ലാവരും ചോരന്മാരാണ്. പാപത്തെ ഭുജിക്കുന്നവൻ ആരാണ്? സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവൻ. സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവനാണ് പാപത്തെ ഭുജിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ പാപത്തെ ഭുജിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നമുക്ക് തന്നെ ഇതിനൊക്കെ ഉത്തരം കിട്ടും. സന്ത എന്ന് വിളിക്കുന്നത് ആരെയാണ്? കൃഷ്ണാവബോധം ഉണർത്തുന്നവര്. കൃഷ്ണാവബോധ ഭഗവാന്റെ ഭക്തന്മാരല്ലേ. സന്ത സതൈവ തേഷു വിലോകയന്ത എന്തിനാ പറയണത്? കർമ്മസംഹിതയില് അല്ലെ. വികർമ്മം എന്താണ്? ശാസ്ത്രത്തിന് വിരുദ്ധമായി ചെയ്യുന്നത്. ശാസ്ത്രവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നതാണ് വികർമ്മം. മറ്റു കിട്ടുന്നുണ്ട് ഇതില്. കർമ്മം അകർമ്മം ഒന്നും വന്നിട്ടില്ല ഇതില്. അത് പറയാലോ എല്ലാവർക്കും. അതും കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. വേറെ 4ാമത്തെ അധ്യായത്തിൽ വരുന്നുണ്ടാവും ചിലപ്പോ. വികർമ്മം ശാസ്ത്രവിരുദ്ധമായത് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. അകർമ്മം ഭഗവാന് വേണ്ടി. അകർമ്മം ഭഗവാന് വേണ്ടി ചെയ്യുന്നത് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ളത് വികർമ്മം. ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. വികർമ്മം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കണം എന്താന്നുള്ളത്. ശാസ്ത്രവിരുദ്ധമായിട്ടെന്ന് പറയുമ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ 6 തരം അക്രമികൾ ഉണ്ടല്ലോ. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് വികർമ്മത്തിൽ വരുന്നത് കേട്ടോ. കളവ്, കൊലപാതകം, പിടിച്ചുപറി, അക്രമങ്ങൾ, അതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെയാണ് വികർമ്മത്തിൽ പറയുന്നത്. ശാസ്ത്രത്തില് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞാല്. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത്? ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് എല്ലാം പ്രവർത്തിക്കുക.
എല്ലാം പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം ഉദിക്കുന്നുണ്ട്. ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകാന്ന് പറഞ്ഞൊരു സെന്റൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയുണ്ടോ? എനിക്കൊരു ഓർമ്മ വന്നിട്ട് ചോദിച്ചതാ, ഞാൻ വായിച്ചൊരു ഓർമ്മ. അതെ അതെ, അനേകായിരം യജ്ഞങ്ങളുടെ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയമാലിന്യം ഒഴിഞ്ഞു. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ടെന്ന് പറഞ്ഞിട്ടാണോ കൊടുത്തിരിക്കുന്നത്? തക്ഷണം തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ അയാളുടെ ഹൃദയമാലിന്യം ഒഴിഞ്ഞു പോകും. അപ്പൊ അതല്ല വരുന്നത് 17ാമത്തെ ശ്ലോകം, അതല്ല വരുന്നത് ഭഗവത് സേവനം. അതെ. അടുത്തത് ഭഗവാനും അർജുനനും കുരുക്ഷേത്ര യുദ്ധം ചെയ്തത് എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്തത്? നീതിവാദങ്ങൾക്ക് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ ആവശ്യമാണെന്ന് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിട്ട് അല്ലെ. കാരണം നമുക്ക് ചില സ്ഥലത്ത് നമുക്ക് എന്ത് വേണം, നമുക്ക് അത് അത്യാവശ്യമാണെന്ന് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ യുദ്ധം ചെയ്തത്. കൃഷ്ണാവബോധം അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ് വരുന്നത്? എന്തിലാ വരുന്നത്? ആഗ്രഹത്തിന്റെ കാര്യത്തിൽ അല്ലെ. ആഗ്രഹത്തിന്റെ കാര്യത്തിൽ. അതായത് നമ്മൾ എന്ത് ചെയ്യും? ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കും. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എന്ത് ചെയ്യും? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. നമുക്ക് ഒരിക്കലും പൂർണ്ണമായിട്ട് തൃപ്തി അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമുക്ക് എന്ത് കിട്ടിയാലും അടുത്തത് എന്നുള്ളൊരു, അപ്പൊ നമ്മളത് കിട്ടിയാൽ തന്നെ ചിലപ്പോ നമുക്ക് കാലങ്ങളോളം ആഗ്രഹിച്ചൊരു കാര്യമായിരിക്കും നമുക്ക് നടക്കുന്നത്. പക്ഷെ അത് അത്രയുള്ള ഒരു ക്ഷണ നേരത്തേക്ക് നമുക്ക് അതിനോടുള്ള ഒരു ഇഷ്ടം നിൽക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളത് വിട്ടു, പിന്നെ അത് വെച്ച് നമ്മൾ നടക്കുന്നില്ല ആരും അല്ലെ. പക്ഷെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ച അങ്ങനെയല്ല. അത് നമുക്ക് എന്താണ്? ശാശ്വതമായിട്ടുള്ളൊരു സന്തോഷം നമുക്ക് കിട്ടും.